സന്നിധിയിലായിരിക്കുമ്പോൾ പ്രധാന ദാസനെ ശുശ്രൂഷക്കായി ക്ഷണിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ നമ്മുടെ മധ്യത്തിൽ വീണ്ടും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചന പഠനത്തോടുള്ള ബന്ധത്തിൽ ദൈവപാദപീഠയായിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എൻ്റെ സഹശുശ്രൂഷൻ അജേഷ് പാസ്റ്റർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രഭാതം മുതൽ പ്രദോഷം വരെയും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കുകയും നമുക്ക് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും ശക്തിയും പകർന്നു നൽകിയ ഉറവിടമായിരിക്കുന്ന കർത്താവിൻ്റെ പാദപീഠയിരുന്ന് പറഞ്ഞു തീരാത്ത ദൈവത്തിൻ്റെ ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ ദൈവം ഒരുക്കുക അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായി നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവവചന കേൾവിയിലൂടെ അതിപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ നടക്കണം. നാം പത്രോസിൻ്റെ ലേഖനം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് യഹോവയായ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തി, രണ്ട് നമ്മെ ശുദ്ധീകരിച്ച്, മൂന്ന് നമ്മെ ശക്തീകരിക്കുക. ഈ മൂന്ന് അവസ്ഥകൾ ഏത് ദൈവവചന കേൾവിയുടെയും മുന്നിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്കതുണ്ടാകണം. യഥാസ്ഥാനപ്പെടുക, എവിടെയാണ് നമ്മൾ സ്ഥാനം തെറ്റിപ്പോയിരിക്കുന്നത്, എവിടെയാണ് നാം വഴുതി വീണിരിക്കുന്നത്, എവിടെയാണ് കാഴ്ചപ്പാടുകൾക്ക് വീഴ്ച സംഭവിച്ചത്, അത് തിരിച്ചറിഞ്ഞ് യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങി വരുവാൻ നമുക്കിടയാകണം. രണ്ടാമത്തേതാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. നാം ദൈവനത്തിൽ വായിക്കുന്നു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം നടക്കണം. എല്ലാ വ്യക്തികളിലും അത് A to Z, ശുശ്രൂഷകൻ മുതൽ വിശ്വാസി മക്കൾ വരെയും ശുദ്ധീകരണത്തിന് വിധേയപ്പെടുവാനിടയാകണം. മറ്റൊന്ന് ശക്തീകരണം സംഭവിക്കണം. വന്നതുപോലെയല്ല, നമുക്കൊരു ശക്തീകരണം പ്രാപിക്കുവാനിടയാകണം. ഈ മൂന്ന് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ, ദൈവവനത്തിൻ്റെ ചുറ്റാകെ നാം ആയിരിക്കുമ്പോൾ അത് സംഭവിക്കണം. നാം ഈ ദിവസങ്ങളിൽ 7 സഭകളെക്കുറിച്ചുള്ള പഠനമാണ് നടത്തി വരുന്നത്. വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളെ ആസ്പദമാക്കി 7 സഭകളെക്കുറിച്ച് നാം പഠിച്ചു വരുന്നു. ഈ 7 സഭകളോടുള്ള ബന്ധത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനങ്ങൾ കൂടി വന്ന് ആരാധിക്കുന്ന ദൈവസഭ എങ്ങനെയായിരിക്കണം, രണ്ട് ദൈവസഭ ഏതെല്ലാം കാര്യങ്ങളിൽ വീണിരിക്കുന്നു, ഏതെല്ലാം കാര്യങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു, അടുത്തത് പരാജയപ്പെട്ട അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്ക് വരുന്ന വലിയ ദുരവസ്ഥയെ ചിത്രീകരിക്കുന്നു. പാപത്തെയും ലോകത്തെയും ജഡത്തെയും ജയിച്ച് മുന്നേറുന്ന തൻ്റെ മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹീതമായ വാഗ്ദത്തങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ആകയാൽ ഈ ദിവസങ്ങളിൽ ദൈവസഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അത് വ്യക്തിപരമായ ജീവിതത്തിൽ അതൊരു റീസ്റ്റോറേഷന് കാരണമായി തീരട്ടെ, സഭയോടുള്ള ബന്ധത്തിൽ അതും ഒരു കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഈ 7 സഭകളിൽ 4 സഭ ഇതിനോടകം നമുക്ക് കവർ ചെയ്യുവാനായിട്ടിടയായി തീർന്നു. 1-2 വാക്കുകളിൽ ഷോർട്ടായിട്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യ സഭ, എഫസോ സഭ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എ ലവ്ലെസ് ചർച്ച്, സ്നേഹമില്ലാത്ത സഭ, സ്നേഹം കുറഞ്ഞു പോയ സഭ. ഒന്നുകൂടി പറഞ്ഞാൽ എ മെക്കാനിക്കൽ ചർച്ച്, യാന്ത്രികമായി നടക്കുന്ന ഒരു സഭ. എല്ലാം ഉണ്ട്, പ്രവർത്തനം
വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ആ സഭയിൽ വാസ്തവത്തിൽ ക്രിസ്തു ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ആ സഭയുടെ മുന്നേറ്റം. അത് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളത് ചിത്രീകരിപ്പാനായിട്ടിടയായി കാണുവാനായിട്ടിടയായി തോന്നുന്നു. രണ്ടാമത്തേത് എ പേഴ്സിക്യൂട്ടഡ് ചർച്ച്, ഐ മീൻസ് മുർന്ന സഭ, എ പേഴ്സിക്യൂട്ടഡ് ചർച്ച്. പീഡനങ്ങൾ എവിടെ വർദ്ധിക്കുന്നോ അവിടെയാണ് പൊന്നുപോലെ സഭ പുറത്തു വരുന്നത്. ഒരു കുറ്റാരോപണവും പറയാത്ത സഭകളിൽ ഒന്നാണ് സ്മുർന്ന സഭ, പെർസിക്യൂട്ടഡ് ചേർച്ച്. അടുത്ത സഭയെന്ന് പറയുന്നത് എ കോംപ്രമൈസിങ് ചേർച്ച്. പെർഗമോസ് എന്ന സഭ നമുക്ക് നൽകുന്ന വലിയ അരുളപ്പാടുകൾ, വലിയ സത്യം എന്ന് പറയുന്നത് ആ ചർച്ച് കോംപ്രമൈസ് ചെയ്യുവാനായിട്ടിടയായി തീർന്നു, ലോകത്തോട് കോംപ്രമൈസ് ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വി മസ്റ്റ് ബി ആൻ അൺകോംപ്രമൈസിങ് ചേർച്ച്. നമ്മൾ ഒരിക്കലും അനുരഞ്ജനപ്പെടാത്ത ഒരു സഭയായി, ഐ മീൻ സ്തോത്രം, ഏത് ലോകവുമായിട്ട് നാം ഒരിക്കലും ഒരു അനുരഞ്ജനപ്പെടുവാനിടയായി തീരരുത് എന്ന് ആ സഭ നമുക്ക് നൽകുന്നു. അടുത്തത് തുയത്തീരിയ സഭ എന്ന് പറയുന്നത് ആ സഭയെ കറക്റ്റഡ് ചേർച്ച്, ഐ മീൻ മലിനമായി പോയ സഭ, ഐ മീൻ. വാസ്തവത്തിൽ നാം ഇതെല്ലാം ആ ദിവസങ്ങളിലൊക്കെ ചിന്തിപ്പാനായിട്ടിടയായി തീർന്നു, ഐ മീൻ. തുയത്തീരിയ സഭയെക്കുറിച്ച് നാം ഒരുമിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, ഐ മീൻ. അവിടെ ഒരു സ്ത്രീയുടെ പേരെ പറയുന്നുള്ളൂ എങ്കിലും അവിടെ മറ്റൊരു സ്ത്രീയെക്കുറിച്ചുള്ള പരാമർശം, ഐ മീൻ, ഇൻവിസിബിളി ആയിട്ടുണ്ട്. അത് ഐ മീൻ ലുദിയ എന്ന് പറഞ്ഞ ആ സ്ത്രീയാണ്. ലുദിയ ആൻഡ് ഇസബേൽ, ഐ മീൻ ലുദിയയുടെ സ്വഭാവം എന്ത്, ഇസബേലിൻ്റെ സ്വഭാവം എന്ത്, ഇത് രണ്ടും നമ്മൾ അന്ന് കാണുവാനിടയായി. ഐ മീൻ ഷീ ഈസ് കൺസ്ട്രക്റ്റിംഗ് വേറാസ് ജസബേൽ ഈസ് ഡിസ്ട്രക്റ്റിംഗ്. ഐ മീൻ പണിയുന്നു, മറ്റൊരിടത്ത് തകർക്കുന്നു. അങ്ങനെയെങ്കിൽ നാം ഓരോരുത്തരും ആയിത്തീരേണ്ടത് ആരെ പോലെ ആയിരിക്കണം, ആ മീൻ സ്തോത്രം, ലുദിയായ പോലെ. തുയത്തേരിയ സഭ സ്ഥാപിക്കുന്നതിൽ അമേൻ വളരെയധികം യത്നിച്ച ആ വ്യക്തിയെ പോലെ, ഇസബേലിനെ പോലെ നാം ഒരിക്കലും സഭയെ, ആമേൻ, അതിൻ്റെ പരിഭാവനതയെ, അതിൻ്റെ വിശുദ്ധിയെ, അതിൻ്റെ വേർപാടിനെ നഷ്ടപ്പെടുത്തി കളയുവാനിടയാകല്ല. ഞാൻ ആമേൻ സ്തോത്രം ദൈവനെ വായിച്ചപ്പോൾ ഇന്ന് ദൈവസഭയെ തകർക്കുന്ന മൂന്ന് സ്ത്രീ ശക്തികളുണ്ട്. ഒന്ന് ദലീല ശക്തി, രണ്ട് ഇസബേല്യ ശക്തി, മൂന്ന് അതുല്യ ശക്തി. ഇത് വിശദീകരിക്കുവാൻ എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താല്പര്യമില്ല. മൂന്ന് ശക്തികൾ, ആമേൻ, ഇക്കാലത്തും സഭയെ തച്ചുടയ്ക്കുവാൻ വേണ്ടി വിവിധ വേഷത്തോടും ഭാവത്തോടും കൂടി സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ആ ശക്തികളെയൊക്കെ ദൈവസഭ, ദൈവജനം തിരിച്ചറിയുവാനിടയായി തീരട്ടെ. ഇന്ന് രാത്രിയിൽ നാം ഒരുമിച്ച് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് സർദീസ് എന്ന സഭയെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. ഐ മീൻ ഞാൻ എപ്പോഴും അവലംബിക്കുന്ന ആ മാതൃക തന്നെ ഇന്ന് രാത്രിയിലും ഞാൻ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ചെറിയൊരു, ഐ മീൻ, ആ ഒരു ഡിവിഷൻസ് നമുക്ക് ഒന്ന് ഈ സ്ക്രീനിൽ കാണാം. ഐ മീൻ ഈ ഏഴ് സഭകളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ട, പ്രായോഗികമാക്കേണ്ട ഒരു സ്ട്രക്ചറാണ്. ഈ ഒരു സ്ട്രക്ചറും പ്രകാരം നമ്മൾ ഈ ഏഴ് സഭകളെ പഠിക്കുമ്പോൾ അത് ഈസി ആയിട്ട് മനസ്സിലാകുവാൻ കഴിയും. ദൂത് സ്വീകരിക്കുന്ന ആൾ, എല്ലാ ഏഴ് സഭകളുടെയും തുടക്കം നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ദൂത് ആർക്കാണ് നൽകുന്നത്? സർദീസ് സഭയുടെ ദൂതൻ, അർത്ഥാൽ സർദീസ് സഭയുടെ ശുശ്രൂഷകനാണ് ആ ദൂത് നൽകുന്നത്. ദൂത് നൽകുന്ന കർത്താവിൻ്റെ സവിശേഷത എന്താണ്? ഐ മീൻ വാട്ട് ഇസ് ദ ഡിസ്ക്രിപ്ഷൻ ഓഫ് ക്രൈസ്റ്റ്? ഐ മീൻ എന്താണ് ദൂത് നൽകുന്ന കർത്താവിൻ്റെ സവിശേഷത? ദൈവത്തിൻ്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ, ഏഴ്, ഐ മീൻ നക്ഷത്രവും ഏഴ് ആത്മാവും ഉള്ളവൻ, ഹോൾ സെവൻ സ്പിരിറ്റ് ആൻഡ് സെവൻ സ്റ്റാർ. ഇതെല്ലാം ഞാൻ പിന്നീട് വ്യക്തമാക്കാം. ഐ മീൻ ഈ സഭയെക്കുറിച്ച് പഠിക്കുമ്പോൾ മറ്റ് സഭയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ട്രക്ചറാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റെല്ലാ സഭയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കമൻഡേഷൻ ഉണ്ട്, ഒരു അപ്രിസിയേഷൻ ഉണ്ട്, ഒരു പുകഴ്ത്തിപ്പ
പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ ഈ സർദീസ് സഭയെ കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ പുകഴ്ത്തലല്ല, മറിച്ച് ആ സഭയെ കുറ്റാരോപണ വിധേയമാക്കുകയാണ്. ആ സഭയെ കുറിച്ചുള്ള കുറ്റാരോപണം, വാട്ട് ഇസ് ദ അക്യൂസേഷൻ എന്ന് പറയുന്നത്, നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ഇതല്ല ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നീ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതല്ല. ആമേൻ. ഒന്നുകൂടി പറയാം, നീ പ്രവർത്തിക്കുന്നുണ്ട്, നീ ആരാധിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ കൊടുക്കുന്നുണ്ട്, നീ ഉപവസിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നിന്റെ പ്രവൃത്തി ദൈവസന്നിധിയിൽ പൂർണ്ണതയുള്ളതല്ല. അത് പിന്നീട് ഞാൻ വിശദീകരിക്കാം. ആമേൻ. ഈ സഭയെക്കുറിച്ച് പ്രശംസനീയമായി പറയുവാൻ ഒറ്റയൊരു കാര്യം മാത്രമേ ഉള്ളൂ. എന്നറിയാമോ, ഉടുപ്പ് മലിനമാകാത്ത കുറേ പേര് അവിടെയുണ്ട്. ജീവനുള്ളവരെന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നിന്റെ പ്രവൃത്തി ദൈവസന്നിധിയിൽ പൂർണ്ണമല്ല എങ്കിലും അവിടെയും ഒരു ചെറിയ ശേഷിപ്പ് ആമീൻ ഉണ്ട്. ഇതെല്ലാം ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആമീൻ. ഈ സഭയോട് പറയുന്ന പരിഹാര മാർഗം എന്ന് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, അതിപ്രധാനമായിരിക്കുന്ന അഞ്ചു കൂട്ടം കാര്യങ്ങളാണ്. ആമീൻ. അഞ്ചു കൂട്ടം കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീ ഉണരണം. യു മസ്റ്റ് വേക്ക് അപ്പ്. രണ്ടാമത്തേത്, നീ ശക്തീകരിക്കപ്പെടണം. യു മസ്റ്റ് ബി സ്ട്രെങ്തൻഡ് ഇനഫ്. മൂന്നാമത്തെ കാര്യം, യു മസ്റ്റ് റിമെമ്പർ. നീ ഓർത്തുകൊള്ളണം. അടുത്തത്, നീ ചിലത് കാത്തുകൊള്ളണം അല്ലെങ്കിൽ അനുസരിക്കണം. അടുത്തത്, നീ മാനസാന്തരപ്പെടണം. ഇത്രയും കാര്യങ്ങളാണ് ഈ സഭയ്ക്ക് നൽകുന്ന ഐ മീൻ റെമഡി എന്ന് പറയുന്നത്. ഈ റെമഡി കർത്താവ് സഭയോട് പറയുമ്പോൾ ഈ സഭയ്ക്ക് ഓപ്ഷൻ വെക്കുന്നു. ഇഫ് യു വാണ്ട് ടു റിസീവ് ഇറ്റ്, യു ക്യാൻ റിസീവ് ഇറ്റ്. ഇഫ് യു വാണ്ട് ടു റിജക്ട് ഇറ്റ്, യു ക്യാൻ റിജക്ട് ഇറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഈ സർദീസ് സഭയെക്കുറിച്ച് നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് പോകുന്നത്. എനിക്കറിയാം, ഇത് വേഴ്സ് ബൈ വേഴ്സ് ആയിട്ട് പഠിക്കുവാനുള്ള സമയത്തിൻ്റെ പരിമിതി നിമിത്തമാണ് ഓടിച്ചു വിടുന്നത്. സർദീസ് സഭയെക്കുറിച്ച് നമ്മൾ ചിലത് മനസ്സിലാകണം. എന്തെന്ന് ചോദിച്ചാൽ, സർദീസ് സഭയെ ഐ മീൻ സർദീസ് എന്ന ദേശത്തിൻ്റെ സകലവിധമായ ഐ മീൻ ദോഷവശങ്ങളും ഈ സഭയ്ക്കകത്തും നുഴഞ്ഞു കയറുവാനിടയായി. സർദീസ് എന്ന പട്ടണത്തിൻ്റെ എല്ലാ സവിശേഷതകളും ഈ സഭയ്ക്കകത്തും വെളിപ്പെടുവാനിടയായി. ഐ മീൻ നാം അതൊന്ന് അല്പമായി വിശദീകരിക്കാനായിട്ട് പോകുക. ആ കാലയളവിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു വലിയ പട്ടണമായിരുന്നു ഏതെന്ന് പറയുന്നത്? സർദീസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഐ മീൻ ക്രോഷസ് എന്ന് പറഞ്ഞ രാജാവിൻ്റെ കാലയളവിൽ ഈ പട്ടണം എന്ന് പറയുന്നത് അത് പരമോന്നതമായ അതിൻ്റെ അത്യുച്ച കോടിയിൽ എത്തുവാനിടയായി തീർന്നു. ഒന്നുകൂടി പറഞ്ഞാൽ, അറിയപ്പെടുന്ന ഒരു ധനാഢ്യനായിരുന്നു ഈ ക്രോഷസ് എന്ന് പറഞ്ഞ ഈ രാജാവ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഐ മീൻ ആ കാലയളവിൽ ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, ക്രോഷസിനെ പോലെ ധനികൻ, അർത്ഥാൽ ആസ് വെൽത്തി ആസ് ക്രോഷസ്, ഐ മീൻ ധനികനായിരുന്ന ക്രോഷസിനെ പോലെ നിങ്ങളുമായി തീരണം എന്ന് പറയുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ ഒത്തിരി പുകഴ്ത്തി പറയുവാൻ അതിൻ്റെ പാരമ്യത ഇന്നലകളിൽ ഉണ്ടായിരുന്നു. ഈ സഭയ്ക്ക് ദൂത് കൊടുക്കുന്ന സമയത്ത് ഈ സഭയുടെ പ്രതാപമെല്ലാം നഷ്ടപ്പെടുവാനിടയായി. ഒന്നുകൂടി പറഞ്ഞാൽ, ഒരു സമയത്ത് അതിൻ്റെ പീക്ക് പോയിന്റിൽ എത്തിയപ്പോൾ, അത്യുംഗ ശൃംഖലയിൽ എത്തിയപ്പോൾ, ഐ മീൻ ഇത് ദൂത് കൊടുക്കുമ്പോൾ സഭ ക്ഷീണിച്ച് ക്ഷീണിച്ച് പേര് ജീവനുണ്ട് എന്നെങ്കിലും നീ മരിച്ചവനാകുന്നു. ഇന്ന് രാത്രിയിൽ ഇവിടെ നിന്ന് ഒരു ദൂത് പറയാം, ആമേൻ, എല്ലാ സഭയിലും
കണ്ടുവരുന്ന ഒരു കാര്യം, ആ സഭയുടെ തുടക്കം അതൊരു ശക്തിയേറിയ ആമീൻ മിഷണറി വീര്യമുള്ള ആരാധന ആമീൻ സ്വതം തീഷ്ണതയുള്ള ഉപവസിക്കുന്ന അനേക വിശ്വാസി മക്കൾ കടന്നു വന്ന് അനേക സ്നാനങ്ങൾ നടന്ന് ആമീൻ അനേക രോഗശാന്തി നടന്ന് ആ ഒരു നല്ല കാലമുണ്ടായിരുന്നു. എന്നാൽ ആമീൻ സഭ ഇപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ട് നിനക്ക് ജീവൻ എന്ന പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ആമീൻ. ഇത് വാസ്തവത്തിൽ ഇന്ന് സഭയുടെ യഥാർത്ഥമായ ഒരു ചിത്രമല്ലേ? MRI ചെയ്താൽ, ആമീൻ സ്കാൻ ചെയ്താൽ ഇന്നത്തെ സഭയുടെ അവസ്ഥകൾ ഇതല്ലേ? നിനക്ക് ജീവനുണ്ടെന്ന പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. സഭയോടുള്ള ദൂതുവിട്, ശുശ്രൂഷകരായിരിക്കുന്ന ഞങ്ങൾ, വിശ്വാസി മക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കൊരു പ്രതാപകാലമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും കർത്താവിൻ്റെ തോമസ് ഓടി പാസ്റ്റർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇസ്രയേലിന്റെ ഗ്ലോറിയസ് പാസ്റ്റ്, ആമേൻ, ഇസ്രയേലിന്റെ മഹത്വമുള്ള പ്രതാപകാലം, ആ പ്രതാപകാലം നഷ്ടപ്പെട്ടുപോയി. ആരാ ഇത് പറയുന്നത്? ആരാ ഇത് പറയുന്നത്? ഏഴ് നക്ഷത്രം കയ്യിൽ പിടിച്ചവൻ, ഏഴ് ആത്മാവുള്ളവൻ സഭയ്ക്കകത്ത് കടന്നപ്പോൾ സഭയുടെ അവസ്ഥകൾ കണ്ടിട്ട് ഇപ്രകാരം പറയുക, നിനക്ക് ജീവനുള്ള പേരുണ്ട്, പക്ഷേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നീ മരിച്ചവനായിരിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിപ്പാൻ ആഗ്രഹിക്കുന്നു, യഥാസ്ഥാനപ്പെടണം, ശുദ്ധീകരണം പ്രാപിക്കണം, ശക്തീകരണം പ്രാപിക്കണം. ഇന്ന് രാത്രി ദൈവസഭയെ നാം എല്ലാവരും ഒന്ന് യഥാസ്ഥാനപ്പെടുവാൻ ഇടയായിത്തീരുമോ? ഒരു വലിയൊരു ഗ്ലോറിയസ്, ഒരു വലിയ മഹത്വമുള്ള ഒരു സമയമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്രോഷസിന്റെ കാലം എന്ന് പറയുന്നത്, ഒന്നുകൂടി പറഞ്ഞാൽ ആമീൻ, ഈ സർദീസിലാണ് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നാണയങ്ങൾ ഉണ്ടാക്കുവാൻ ആദ്യം തുടക്കം കുറിച്ചത്. അർത്ഥാൽ അതുപോലെ ആമീൻ ധനാഢ്യമായിരുന്ന ഒരു ദേശമായിരുന്നു. വേറൊരു കാര്യം കൂടി ഇൻ ബിറ്റ്വീൻ ഞാൻ പറയാം, ഈ സർദീസ് എന്ന പട്ടണത്തിനൊരു വലിയ അഹങ്കാരമുണ്ടായിരുന്നു. എന്താ അഹങ്കാരം എന്ന് പറയാമോ? ആമീൻ, ഞങ്ങളെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല, ഞങ്ങളെ ആർക്കും, ഇത് ചരിത്രം പറയുന്ന കാര്യമാണ്, ഞങ്ങളെ ആർക്കും തകർക്കുവാൻ കഴിയില്ല. എന്നു ചോദിച്ചാൽ സർദീസ് എന്ന പട്ടണം നിൽക്കുന്നത് ഏറ്റവും വലിയ മലയുടെ മുകളിലാ. ആമേൻ. ആമേൻ. മലകളാ ചുറ്റപ്പെട്ടിരിക്കുന്ന സ്ഥലം. അത് മാത്രമല്ല, ഈ പട്ടണത്തെ കവർ ചെയ്ത വലിയ ഒരു ആമേൻ സോറി ചുറ്റുമതിലുണ്ട്. അതുകൊണ്ട് അവർ ചിന്തിപ്പാനിടയായി, ഇതിനെ ആർക്കും തകർക്കുവാൻ കഴിയില്ല. ഈ പട്ടണത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് വിശാലമായ വഴിയല്ല, ഇടുക്കുവാതിലൂടെയാണ് ഇത് പോകുന്നത്. മാത്രമല്ല, ആരെങ്കിലും ഒരു ശത്രു ഈ പട്ടണത്തിലേക്ക് പ്രവേശിക്കുവാൻ കടന്നു വരുന്നു എന്നുള്ള സൂചന ലഭിക്കുവാൻ വേണ്ടി ഇതിന്റെ മതിലിന്റെ മുകളിൽ അനേക കാവൽക്കാർ നോക്കിക്കൊണ്ടിരുന്നു. അവർ ചിന്തിപ്പാനിടയായി, ഞങ്ങളെ ആർക്കും തകർക്കുവാൻ കഴിയില്ല, ഞങ്ങൾക്ക് നല്ലൊരു സുരക്ഷിതത്വമുണ്ട്, ഞങ്ങൾ വലിയ ധനാഢ്യന്മാരാണ്, ആമേൻ, ഞങ്ങൾക്ക് പണമുണ്ട്, ഞങ്ങൾക്ക് പ്രതാപമുണ്ട്. ആമേൻ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു അഹങ്കാരം, ആമേൻ, ഒരു ഗർവം, ആമേൻ, ഒരു നിഗളം ഉണ്ടാകുവാനിടയായി. ഞാൻ ഒരു കാര്യം പറയാം, ദൈവസഭയെ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, നമുക്ക് പ്രൊവിഷൻ ഉണ്ട്, നമുക്ക് പവർ ഉണ്ട്, നമുക്ക് പോപ്പുലാരിറ്റി ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാം നിഗളിക്കരുത്, അതിന്റെ അടിസ്ഥാനത്തിൽ നാം നിഗളിക്കരുത്. ഒന്നുകൂടി പറഞ്ഞാൽ, മാസം തോറും എനിക്ക് 30,000 അല്ല 50,000 റിയാൽ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറഞ്ഞാൽ 50,000 റിയാൽ എനിക്ക് ഒരു മാസം എന്റെ അക്കൗണ്ടിൽ കയറുന്നു, എനിക്ക് കുഴപ്പമില്ല. എന്റെ കുഞ്ഞിന്, എന്റെ കുടുംബത്തിന് അവൻ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, ഒരു കുഴപ്പവുമില്ല. നാട്ടിലും എല്ലാ സുഖ സൗകര്യങ്ങളും എനിക്കുണ്ട്. രോഗം
അതിനെ ഹെൽത്ത് ചെക്ക് ചെയ്യാറുണ്ട്. ബി പി എല്ലാം നോർമൽ, ഷുഗർ എല്ലാം നോർമൽ, ഇതെല്ലാം നോർമലാ, എനിക്കൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതെ ഒരു നഗളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാം, സർദീസ് പട്ടണത്തിന് പറ്റിയ പരാതി ഞാൻ പിന്നീട് പറയാം. ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ പറയാം, ഇങ്ങനെ ഇവർ നിഗളിച്ചു കൊണ്ടിരിക്കുവാനിടയായി. ആമേൻ. ഞാനൊരു കാര്യം വളരെ വേദനയോടും ഭയത്തോടും ഇത് പേടിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. ദൈവം നമ്മുടെ അക്കൗണ്ടിലേക്കത്ത് ആമസോൺ കത്രിയാലിന്റെ ആമേൻ എമൗണ്ട് വർദ്ധിക്കുമ്പോൾ അറിയാതെ നിഗളിക്കരുത്. ദൈവത്തെ കൂടാതെ നമുക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ പണം കൊണ്ടോ നമ്മുടെ പ്രതാപം കൊണ്ടോ നമ്മുടെ പോപ്പുലാരിറ്റി കൊണ്ടോ നമുക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. എല്ലാ മാസവും ഹെൽത്ത് ചെക്കിംഗ് ചെയ്തത് കൊണ്ട് ഷുഗറോ ബി പിയോ മറ്റ് രോഗങ്ങളൊന്നുമില്ല എന്ന് പറയാം. ഞാനൊരു കാര്യം പറയാം, ഇതൊന്നുമില്ല എങ്കിലും മരണമാകുന്ന ആമേ സ്തോത്രം ആ അനുഭവം ഏത് സമയത്തും കടന്നു വരാം. വാർത്താമാധ്യമങ്ങൾ നമ്മൾ കാണുന്നില്ലേ? വാർത്താമാധ്യമങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അതെങ്കിലും കണ്ടിട്ട് നമുക്ക് നിഗളിക്കാതെ, ഹല്ലേലൂയ, തിരുവചനത്തിൽ പറയുന്ന ഞെളിയാതെ ഭയപ്പെട്ട് ദൈവസന്നിധിയിൽ ഇരിപ്പാനിടയായി തീരട്ടെ. ഇത്രയും വലിയ പട്ടണത്തെ തമ്പുരാൻ എന്ത് ചെയ്തറിയാമോ? ഹാമേ സ്വദ്രം ഹല്ലെ പേർഷ്യൻ രാജാവായ ഹാമേ സ്വദ്രം ഷാമേ രാജാവിന്റെ കയ്യിൽ ഇതേൽപ്പിപ്പാനിടയായി. ഇതുപോലെ ഒരു ദൂത് നമുക്ക് ഓബദ്യാവിന്റെ പുസ്തകം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. നാം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, പാറയുടെ വിള്ളലുകളിൽ പാർക്കുന്നവനെ, അടുത്ത് നീ നക്ഷത്രങ്ങളുടെ ഇടയിൽ നീ കൂടി വെച്ചാലും ഞാൻ അവിടെ നിന്ന് നിന്നെ വലിച്ചിറക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം നമുക്കുണ്ടല്ലേ, എല്ലാം നമുക്കുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഒന്നുമില്ലായ്മയുടെ അനുഭവങ്ങളിൽ നിന്ന് കണ്ണുനീരോടുകൂടി ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് ആത്മീയത മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിലും സ്വർഗത്തിലും നിന്നെയല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ച ദൈവജനമേ, ശുശ്രൂഷകന്മാരെ, നമ്മൾ എത്ര മാത്രം ഞാനൊരു കാര്യം പറയാം, നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി നീ കൂട് വെച്ചാലും അവിടെയും ഇറക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാ. നിഗളിക്കരുത്, നിഗളിക്കരുത്. സർദീസ് സഭയ്ക്ക്, സർദീസ് എന്ന പട്ടണം പതിക്കുവാനിടയായി. ഒരു സമയത്ത് പ്രതാപമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മരിച്ചു. ആമേൻ. ഇതുപോലെയായി സർദീസ് സഭയിൽ സംഭവിക്കാനിടയായത്. Often we boast about our former glory. നമ്മൾ പലപ്പോഴും പണ്ടോ, നോ മൈ ഡിയർ, പണ്ടത്തെ പ്രതാപത്തെ പുകഴ്ത്തി പറയാനല്ല, ഇന്നത്തെ നിന്റെ അവസ്ഥ എന്താ, നാളെ എന്തായി തീരണം എന്നതായിരിക്കട്ടെ നമ്മുടെ ഫോക്കസ്. We often boast about our former glory, but God is not looking. Amen. God is not satisfied. Amen. With our former glory. നമ്മളെല്ലാം പ്രസംഗം ഇപ്പോൾ പിടിച്ചത് ബലം ഉണ്ടോ എന്ന, ഇപ്പോൾ നിനക്കൊണ്ടോ എന്ന് ചോദിക്കുന്നത്. ഹല്ലേലൂയ. ബൈബിൾ ക്ലാസ് ആണെന്ന് അറിയാം, എങ്കിലും സാബിയോടുള്ള ബന്ധത്തിലെ ഹാമി ശക്തമേറെ ദൈവിക ആലോചന ഹാമി കൈമാറ്റിച്ച് ദൈവസഭയെ. ഹല്ലേലൂയ. നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ട്, നീ മരിച്ചവനാകുന്നു. എന്തുകൊണ്ട് ഈ സഭയോടെ റെമഡി പറയുമ്പോൾ നീ ഉണർന്നിരിക്കാൻ പറയാൻ കാരണം തെളിവുണ്ട് എന്നത് ചോദിച്ചാൽ, ഈ സർദീസ് പട്ടണത്തിന്റെ ചുറ്റാകെ ഉള്ള മതിലിന്റെ മുകളിൽ പുറത്തുനിന്ന് ഒരാൾ കടന്നു വരികയാണെങ്കിൽ അതിനെ സസൂക്ഷ്മം വീക്ഷിക്കുവാൻ വേണ്ടി ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ കാവൽക്കാരൻ നിർത്താറുണ്ട്. എന്നാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാവൽക്കാരന്റെ ആമേൻ തലയിൽ നിന്ന് ഹെൽമെറ്റ് താഴെ വീഴുവാനിടയായി. ആമേൻ ചുറ്റാകെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആമേൻ പേർഷ്യൻ സൈന്യം
ആമേൻ. ഈ പട്ടണത്തിനകത്ത് എങ്ങനെ കയറുവാൻ കഴിയുമെന്ന് ചിന്തിച്ച് സസൂക്ഷ്മം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആമേൻ ഒരു കാര്യം മനസ്സിലായി. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതിനകത്ത് ഒറ്റ വാതിലേ ഉള്ളൂ ആമേൻ, എന്നാൽ ഇതിനകത്ത് ഒരു രഹസ്യ വാതിലുണ്ട്. തലയിൽ നിന്ന് ഈ ഹെൽമെറ്റ് താഴെ വീണപ്പോൾ ആമീൻ ആ ഫസ്റ്റ് എൻട്രൻസിലൂടെയല്ല, ഇതിനകത്ത് ഒരു സീക്രട്ട് ആമീൻ ഒരു എൻട്രൻസ് ഉണ്ട്. അത് മറ്റാർക്കും അറിയത്തില്ല, ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ഹെൽമെറ്റ് എടുക്കുവാൻ വേണ്ടി ആമീൻ സ്വത്രം താഴേക്ക് ഈ സീക്രട്ട് വേയിലൂടെ ആമീൻ സ്വത്രം ഈ പട ആമീൻ കാവൽക്കാരൻ കടന്നു പോകുന്നത് പുറത്തു നിൽക്കുന്നതായ ആമീൻ ശത്രു സൈന്യം വളരെ സൂക്ഷ്മമായി വീക്ഷിപ്പാനിടയായി. അതുകൊണ്ട് വീക്ഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഒരു സീക്രട്ട് എൻട്രൻസ് ഈ സർദീസ് ആമീൻ ഈ പട്ടണത്തിനകത്തുണ്ട്. ആമീൻ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഇവർ ഈ സീക്രട്ട് പ്ലേസ് സീക്രട്ട് ഗേറ്റ് സീക്രട്ട് ഏരിയ കണ്ടുപിടിക്കുവാനിടയായി. ആമീൻ പതിപോലെ ഇതിന് മുകളിൽ കാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഹല്ലേലൂയ സ്തോത്രം. ആമീൻ സ്വരം കാവൽക്കാർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തേക്ക് ആമീൻ സ്തോത്രം ഈ പേർഷ്യൻ സൈന്യം നുഴഞ്ഞു കയറുവാനിടയായി. എന്ത് സംഭവിച്ചു ചോദിച്ചാൽ ആമീൻ ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആമീൻ സ്തോത്രം ആ സർദീസ് പട്ടണത്തെ തകർത്ത് തരിപ്പണമാക്കി മാറ്റുവാനിടയായി. അവിടുത്തെ സകല സമ്പത്തിനെയും കൊള്ളയടിച്ചു കൊണ്ടുപോയി. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു ചോദിച്ചാൽ ഉണർന്നിരിക്കുന്ന കാക്കേണ്ടതായ ആമേൻ ആ കാവൽക്കാരുടെ ഉറക്കം ആ കാവൽക്കാരുടെ മയക്കം ആമേൻ ശത്രുവിന് ഇതിനകത്തേക്ക് കയറുവാനിടയായി. അതുകൊണ്ടാ പറയുന്നത്, സർദീസ് സഭയെ നീ ഉണരട്ടെ, നീ ഉണരട്ടെ. കാവൽക്കാരുടെ ഉറക്കം അകത്തേക്ക് സാത്താൻ കയറിയതുപോലെ ഈ ദിവസങ്ങളിൽ സഭയ്ക്കകത്ത് കടന്നു കയറുന്നതായി എല്ലാ ശത്രുവിന്റെ ആമീൻ ഡിവൈസസിനെ തിരിച്ചറിയുവാൻ ശുശ്രൂഷകരായി നമ്മൾ എല്ലാവരും ഹല്ലേലൂയ അത് തിരിച്ചറിയുവാൻ ഇടയാകട്ടെ. ആമീൻ സീക്രട്ട് ഏരിയ ആമീൻ ദൈവത്തിന്റെ സഭയെ ശക്തീകരിക്കുന്ന ആമീൻ നിലനിർത്തുന്ന ശക്തിയുടെ സ്രോതസ് നഷ്ടപ്പെടുത്തി കളയുവാൻ. ഓ ജീസസ്, ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാ പറയുന്നു, ഹല്ലേലൂയ, നിനക്ക് ഒത്തിരി ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ആരാ ഇത് പറയുന്നത്? ഇനി രണ്ട് പേര്, ഇത് രണ്ട് വ്യൂസ് നോക്കിയേ, രണ്ട് വ്യൂസ് ആരുടെയൊക്കെ? ഒന്ന് ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് സഭയോട്, ആ സഭയിലുള്ള വിശ്വാസി മക്കളുടെ കാഴ്ചപ്പാട്, സഭയോടുള്ള ബന്ധത്തിൽ കർത്താവിന്റെ കാഴ്ചപ്പാട്. കർത്താവ് എന്ന് പറയുമ്പോൾ എനിക്ക് വെറുതെ പറയാനൊക്കത്തില്ല, അഗ്നിജ്വാലക്കൊത്ത കണ്ണുള്ളവൻ, ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ പോലും ആരാഞ്ഞറിയുന്നവൻ, ഹൃദയത്തിന്റെ നിരൂപണങ്ങളെ പോലും ദൂരത്തുനിന്ന് അറിയുന്നവൻ. ആമേൻ. അറിയുന്ന കർത്താവ് സഭയ്ക്കകത്ത് ഏഴ് നക്ഷത്രവും ഏഴാത്മാക്കളുമുള്ളവനായി നടകൊണ്ടപ്പോൾ ആമേൻ ഒരു കാര്യം മനസ്സിലായി, ഇവിടെയുള്ള വിശ്വാസി മക്കൾ പറയുന്നുണ്ട് ഇതിന് ജീവനുണ്ട് എന്ന്. എന്നാൽ കർത്താവ് പറയുന്നു ജീവനെന്ന് പേരേ ഉള്ളൂ, ആമേൻ, നീ മരിച്ചവനായിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവസഭയെ ആമേൻ കർത്താവ് സഭയെ നോക്കുമ്പോൾ ആമേൻ ശുശ്രൂഷകനായിരിക്കുന്ന ഞാൻ ആമേൻ ഞങ്ങൾ ആമേൻ ദൈവസഭയിലെ വിശ്വാസി മക്കൾ ആമേൻ മരിച്ചവനാണോ അതോ ജീവനോടുകൂടി ഇരിക്കുന്നുണ്ടോ? Let the church come back to its previous glory, former glory. Apurna pradabathilekku madangi varuvan idayagatte. Thank you Lord, praise the Lord. Enda yeda aathmakkal ennu parayunnathu? Vedavandithanmarude abhiprayangal paladana adinathonnu parayunnathu yedu poonadaye kaanikkunu, mattonnu parishuddhaatmaavinte yedu pavarthigale kaanikkunu. പരിശുദ്ധാത്മാവിന്റെ ഏഴ് പ്രവർത്തികൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11 അധ്യായത്തിൽ എടുക്കേണ്ട, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞ താല്പര്യം, സഭയ്ക്കകത്ത് ഏഴ് ആത്മാക്കളുടെ പ്രവർത്തനമുള്ളെങ്കിൽ മാത്രമേ സഭയുടെ അകത്തെ ശൂന്യത വെളിപ്പെടുകയുള്ളൂ. ആമേൻ. ഇന്ന് രാത്രിയിൽ ഞാൻ ഒരിക്കലൂടെ പറയുന്ന കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനയിൽ പറഞ്ഞ സന്ദേശം, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഭയ്ക്കകത്ത് നിന്ന് ശുശ്രൂഷകന്മാരിൽ നിന്ന്
വിശ്വാസി മക്കളിൽ നിന്ന് ആമേ ആ ശക്തിയും ആമേ സ്വതം അതിൻ്റെതായ അഭിഷേകവും ആമേ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആമേ സഭയ്ക്കകത്തെ ശൂന്യത ഒരിക്കലും ഒരിക്കലും ഇവിടെ ഏഴ് ആത്മാക്കളുള്ള സഭയ്ക്കകത്ത് ആമേ നോക്കിയപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും ഞങ്ങളോ പൂർവകാല പ്രതാപത്തിൽ ഇങ്ങനെ വിരാജിച്ചു കൊണ്ടിരിക്കുക, ഞങ്ങൾ അതിൽ മതിമറന്ന് ലഹരി പിടിച്ചിരിക്കുക, അതിൽ മതിമറന്ന് ലഹരി പിടിച്ചിരിക്കുക. ഇന്ന് രാത്രി പറയുന്നു, ആമേ പൂർവകാല പ്രതാപത്തിൽ ലഹരി പിടിച്ചിരിക്കാതെ ഇന്ന് രാത്രിയിൽ സഭയെ ആമേ ദൈവം വീക്ഷിക്കുമ്പോൾ സഭയെ അഗ്നിജ്വാലിക്കൊത്ത കണ്ണുള്ളവൻ്റെ ആമേ ദൃഷ്ടി സഭയ്ക്കകത്ത് പതിയുമ്പോൾ ആമേ നിനക്ക് ജീവനാണോ അതോ മരിച്ച അനുഭവമാണോ? ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകാം. എ ഡെഡ് ചർച്ച്, ഒറ്റ വാക്കി പറഞ്ഞാൽ സർദീസ് ഇസ് എ ഡെഡ് ചർച്ച്. നിങ്ങൾ നോക്കണേ, ആ സഭയുടെ വീക്ഷകൾ നോക്കിക്കോണേ. ലൗലെസ് ചർച്ച്, കറപ്റ്റഡ് ചർച്ച്, കോംപ്രമൈസിങ് ചർച്ച്, ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് എന്തായി? ആമീൻ ഡെഡ് ചർച്ചായി മാറി. ശ്രദ്ധിച്ചേ, സ്നേഹം നഷ്ടപ്പെട്ടു, ആമീൻ അനുരഞ്ജനപ്പെട്ടു, അഴിമതി അകത്ത് അടരാടി, അഴിമതിയും അകത്ത് അടരാടി കഴിയുമ്പോൾ സഭ ചത്തുപോയി. ഒന്നൊന്നിലേക്കുള്ള വീഴ്ച, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള വീഴ്ച. ഗ്ലോറി ടു ഗോഡ്. ദൈവസഭ മടങ്ങി വരട്ടെ, യഥാസ്ഥാനപ്പെടട്ടെ. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഇപ്പം തന്നെ ഞാൻ നിർത്തിയേക്കും കൂടെ ചെയ്തേക്കാം, കാരണം 9 മണിക്ക് തന്നെ നിർത്തണമല്ലോ. എനിക്കറിയാം നിങ്ങളുടെ പ്രയത്നമൊക്കെ കഴിഞ്ഞിട്ട് വരികയല്ല. എന്താ ഈ ഡെഡ് ചർച്ച് ആൻഡ് ജീവനുള്ള ചർച്ചിന്റെ പ്രത്യേകത? ഡെഡ് ചർച്ചിന്റെ പ്രത്യേകത അറിയാമോ? ആമീൻ. ഡെഡ് ചർച്ചിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒറ്റ ഒരു, നമുക്കറിയാം മരിച്ചവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒന്ന്, ശ്വാസോച്ഛ്വാസം ഉണ്ടോ എന്നുള്ളതാ ഒന്നാമത്തെ കാര്യം. ശ്വാസോച്ഛ്വാസം ഉണ്ടോ എന്നുള്ള ആദ്യം സഹോദരിമാരൊക്കെ നേഴ്സുമാരായിട്ട് അവർ ഈ പൾസൊക്കെ നോക്കാറുണ്ട്, ശ്വാസോച്ഛ്വാസം ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. എന്താ അറിയോ? ഓക്സിജൻ സ്വീകരിക്കുന്നുണ്ടോ, കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞാൽ ദൈവവചനം ശക്തമായി ഇങ്ങനെ കോരം കോരം എക്സോർവായി ദൈവദാസമായി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇതിങ്ങോട്ട് സ്വീകരിക്കാനായിട്ടുള്ള മനസ്സേ ഇല്ല. ഇത് സ്വീകരിക്കുന്നതിന് പകരം പുറത്തു പോയിട്ടാ ഹാർമൺ ഡോസർ മുഴുവനും അകത്തേക്ക് കയറ്റുക. വചനമാകുന്ന ഓക്സിജൻ അകത്ത് കയറേണ്ടതിന് പകരം ആലയത്തിൽ വന്ന് പുറത്തു പോകുന്ന കാർബൺ ഡയോക്സൈഡ് മുഴുവനും അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. ഇന്ന് രാത്രി പരിശുദ്ധാത്മാ പറയുന്നു, ഓക്സിജനെ സ്വീകരിക്കേണ്ടതിന് പകരം കാർബൺ ഡയോക്സൈഡിനെ ഒന്ന് അവലോകനം ചെയ്ത് നോക്കിയാൽ മതി, ഒന്ന് അവലോകനം ചെയ്ത് നോക്കിയാൽ മതി, ഒരാഴ്ചയിൽ എത്ര ദൈവത്തിൻ്റെ വചനമാകുന്ന ഓക്സിജനാ സ്വീകരിച്ചിട്ടുള്ളത്? അല്ല, മരണത്തിലേക്ക് നയിക്കുന്ന കാർബൺ ഡയോക്സൈഡ് എത്രമാത്രമാണ് കുത്തി നിറച്ചേക്കുന്നത്? ഈ വേസ്റ്റ് ബോക്സ് ഒന്ന് രണ്ട് ദിവസം ദുർഗന്ധം വമിക്കത്തില്ല. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ വേസ്റ്റ് ബോക്സിനകത്ത് കൃമി വമിക്കും, ദുർഗന്ധം പുറത്തു വരും. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ദൈവസഭയെ, ആമീൻ, ശ്വാസോച്ഛ്വാസം സഭയ്ക്കകത്ത് ആമീൻ ഇല്ല എങ്കിൽ ദൈവനെ സ്വീകരിക്കുന്നവരുടെ എണ്ണം, ദൈവനെ സ്വീകരിക്കുന്നവരുടെ എണ്ണം, ദൈവവചനം സ്വീകരിക്കുന്നവരുടെ എണ്ണം ആമീൻ കുറയുന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക. എല്ലാവരൊക്കെ പറയണം, ആ പാസ്റ്റർമാർ അങ്ങനെയൊക്കെ പ്രസംഗിക്കുമെന്നേ, ഡെത്ത് ബെഡിലേക്ക് പോവുക, മരണക്കിടക്കയിലേക്കാണ് പോകുന്നത്, മരണക്കിടക്കയിലേക്ക്. ഞാനൊരു കാര്യം പറയാം, അവിടെ എൻ്റെ യേശു പറഞ്ഞൊരു കാര്യം, അവൻ ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ കാനമച്ചൻ പറഞ്ഞ കാര്യം, സാത്താനാണോ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത്, ഫ്രണ്ടിൽ പോയി ഞാൻ ഇരിക്കും. കാനമച്ചനും യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, പരീശന്മാരുടെ സദുക്യന്മാരുടെ വാക്ക് നിങ്ങൾക്ക് കേൾക്കാം, പക്ഷെ അവർ ചെയ്യുന്നത് പോലെ ചെയ്യല്ല, അവർ പറയുന്ന ദൈവവചനമാ, അവർ ചെയ്യുന്നത് വേറെയാ. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത്, അമ്മ നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനോ, നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, നിന്റെ പ്രവൃത്തി പൂർണ്ണമുള്ളതല്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഡെഡ് ചർച്ചിന്റെ പ്രത്യേകത എന്താ? ആമീൻ. ഡെഡ് ചർച്ചിന്റെ പ്രത്യേകത എന്താ? ശ്വാസോച്ഛ്വാസം ഇല്ല. രണ്ടാമത്തേതോ, അടുത്ത് നടക്കുന്ന ഒരു കാര്യത്തെ,
മരിച്ച എത്ര വ്യക്തികളാണ് അടുത്ത ഏത് സിസ്റ്റേഴ്സാണ് കടന്നു വന്നിരിക്കുന്നത്, ഏത് ഡോക്ടേഴ്സാണ് കടന്നു വന്നിരിക്കുന്നത്, അടുത്ത മൂമെന്റിൽ ഏത് വ്യക്തിയാണ് എനിക്ക് ഫ്യൂണറൽ സർവീസ്? ഇല്ല ഇല്ല, ഒന്നും അറിയത്തില്ല. മരിച്ച അവസ്ഥയാണ്. ഐ മീൻ ആത്മീയ ജീവിതത്തിന്റെ പരാജയത്തെക്കുറിച്ചും അല്ല മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നില്ല എങ്കിൽ, സെൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരിച്ചു. പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ ചുറ്റുപാടുകളെ കുറിച്ച് അറിയുന്നുണ്ടോ എന്താ സംഭവം എന്നുള്ളത്? ആമേൻ. ഇതിന് മണവുമില്ല, ഇതിന് കേൾവിയുമില്ല. ചെവി പരിച്ചതിനേറ്റ എത്രയോ നാളായി. മരിച്ചതാണോ? ഇനി ഒത്തിരി കാര്യമുണ്ടായിരുന്നു. സ്തോത്രം. എന്ത് ചെയ്യാന്? ഹല്ലേലൂയ, ആമേൻ. ഒന്ന്, ഡെഡ്നെസ് ഓഫ് ഗിൽറ്റ്. ഡെഡ്നെസ് ഓഫ് ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗിൽറ്റ് എന്താ മനസ്സാക്ഷി മരവിച്ചിട്ട് എത്രയോ നാളായി. ഐ മീൻ സ്വന്തം ഈ ഒട്ടകം ഒട്ടകമുട്ടുകളോട് കൂടിയുള്ളവർ എന്ന് പറഞ്ഞതിന് കൂടെ തന്നെ നമ്മുടെ ഈ മനസ്സൊക്കെ ഒട്ടകത്തിൻ്റെ മുട്ട് പോലെയായിട്ട് എത്ര നാളായി അല്ല. ഏതെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടും ദാവീദിനെ പോലെ കസാറയിൽ വന്നിരുന്നിട്ട് ഐ മീൻ ഭരിച്ചുകൊണ്ടിരിക്കുക, കർത്താവ് നോക്കിയിട്ട് പറഞ്ഞു ആ മനുഷ്യൻ നീ തന്നെയാണ്. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഐ മീൻ ഹല്ലേലൂയ, പ്രവാചകനെ കൊല്ലുവാൻ വേണ്ടി അകത്തളങ്ങളിൽ ആയുധങ്ങൾ മെനയുകയല്ലായിരുന്നു, മറിച്ച് രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യേണ്ടത്? രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൻ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ എന്നുള്ള കുറ്റബോധമുണ്ടായി. ഇവിടെ ഡെഡ് ചർച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡെഡ്നെസ് ഓഫ് ഗിൽറ്റ്. രണ്ട്, ഡെഡ്നെസ് ഓഫ് അഫക്ഷൻ. അയ്യോ, ജീവനോടുകൂടി ഇരിക്കുമ്പോൾ പാലും തേനും അല്ല നമുക്ക് ചിക്കൻ ബിരിയാണോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളോ കഴിക്കാനുള്ള ആഗ്രഹമോ ഒക്കെ ഉണ്ട്. പക്ഷേ മരിച്ചു കഴിഞ്ഞ വ്യക്തിക്കോ ഇനി എത്ര കൊണ്ടുവന്ന് കൊടുത്തെന്ന് പറഞ്ഞാലും ശവത്തിന് മുന്നേ ഏതാണ്ട് അയ്യോ KFC ഇരിക്കുന്നേ, ബർഗർ ഇരിക്കുന്നേ, അല്ല ഏറ്റവും രുചികരമായ ആഗ്രഹമൊക്കെ ഇരിക്കുന്നു പറഞ്ഞു വിളിച്ച് ഏ അത് കേൾക്കത്തില്ല, അത് ഹല്ലേലൂയ മണക്കത്തില്ല, അത് വാതുറക്കത്തില്ല രുചിക്കാൻ, കാരണം ചത്തുപോയി. എത്ര നല്ല ദൈവദിനം എക്സർവായി ആര് പ്രസംഗിച്ചാലും ഹല്ലേലൂയ ആമേൻ. സ്വാതന്ത്ര്യം ഇത് സ്വീകരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് മറ്റൊന്നുമല്ല, സകല ഭക്ഷണത്തോടും വെറുപ്പ് തോന്നുന്നുവെങ്കിൽ അവൻ മരണവാക്കോളം എത്തിയിരിക്കുക. ദൈവമേ, നമ്മുടെ അഫക്ഷനൊക്കെ എന്താണെന്നറിയാമോ? അഫക്ഷൻ ഇല്ലല്ലോ, പിന്നില്ലേ. ഹല്ലേലൂയ, നമ്മുടെ അഫക്ഷനൊക്കെ ഒന്ന് ആമേൻ ഒന്ന് സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നത് നല്ലതാ. ആമേൻ. ഞാൻ അവിടെ നിർത്തുകയാണ്. ഹല്ലേലൂയ, ഒറ്റ കാര്യം കൂടെ പറഞ്ഞ അവസാനിക്കുക. എന്താ ഈ ഗ്രോത്തിൻ്റെ പ്രത്യേകത? ആമീൻ സ്വാതന്ത്ര്യം, എന്താ ഈ ജീവനുള്ളതിൻ്റെ പ്രത്യേകത? ഒന്നാമത്തെ കാര്യം, ഒരു ഗ്രോത്ത് ഉണ്ട്. ആമീൻ ഹല്ലേലൂയ, ജനിച്ച കുഞ്ഞ് 20 വർഷം കഴിയുമ്പോഴും അതേപോലെ ആണെങ്കിൽ ആമീൻ സ്വാതന്ത്ര്യം ഇപ്പോഴും എന്താ അനു പറഞ്ഞു വരാൻ? ജീവച്ഛവം എന്ന് പറഞ്ഞു, മരിച്ചിട്ടുണ്ടോ? ഇല്ല, ജീവനുണ്ടോ? അതും ഇല്ല. ജീവച്ഛവമായിരിക്കുന്ന അനുഭവമാ. വളർച്ച ഒന്ന്. രണ്ട്, ഇമോഷൻ. ഇമോഷൻ എന്താ? ഇമോഷൻ കരയുക, സന്തോഷിക്കുക, ഐ മീൻ ദുഃഖിക്കുക, ഇതല്ലേ ഇമോഷനാ? ഞാൻ ചോദിച്ചോട്ടെ, ദൈവനെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? അല്ല. ദൈവനെ കേൾക്കുമ്പോൾ അയ്യോ ആമേൻ സ്വരം ഹൃദയത്തിൽ കുത്തുകൊണ്ട് ആമേൻ സ്വരം, അങ്ങനെ ഒരു കണ്ണുനീരുണ്ട്. ഏ കണ്ണുനീരോ? ഹല്ലേലൂയ, കണ്ണുനീര് പോയിട്ട് എത്രയോ നാളുകളായിരുന്നേ. ഹല്ലേലൂയ. ഇമോഷൻ ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ദൈവനെ കേൾക്കുമ്പോൾ കരയുവാൻ കഴിയുന്നുണ്ടോ? ഇന്ന് രാത്രി ഞാൻ ചോദിക്കുന്നു, ദൈവനെ കേട്ടിട്ട് ലാസ്റ്റ് എന്താ നമ്മൾ കരഞ്ഞിട്ടുള്ളത്? ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുക, എത്ര ദിവസമായി, എത്ര നാളായി, എത്ര ദിവസങ്ങൾക്ക് മുമ്പാണ് നാം കരഞ്ഞിട്ടുള്ളത്? നമുക്ക് ഇമോഷൻ ഉണ്ടോ? വചനം കേൾക്കുമ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? വചനം കേൾക്കുമ്പോൾ കരയാൻ കഴിയുന്നുണ്ടോ? അല്ല, ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഇല്ല എങ്കിൽ വചനം പറഞ്ഞ് നീ മരിച്ചവനാകുന്നു. ഇനി ഒറ്റ കാര്യം കൂടെ, മോഷൻ. ഐ മീൻ ഇതിനൊരു നീക്കമുണ്ട്. ആമേൻ. ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആഗ്രഹമുണ്ടെങ്കിലും എനിക്കറിയാം നിങ്ങളുടെ പ്രയത്നം കഴിഞ്ഞ് നിങ്ങൾ വന്നവരാണ് എന്ന്. ഇന്ന് രാത്രി ഞാൻ ദൈവസ്നേഹത്തിൽ ഞാൻ പറയുന്നു, ഞാൻ മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരാത്തവനായി തീരാതിരിക്കേണ്ടതിന് ഞാൻ എന്നെ തന്നെ ദൈവജനങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആമേൻ. സർദീസ് സഭയെ പോലെ ആകല നമ്മുടെ സഭ. ആമേൻ. റെസ്റ്റിംഗ് ഓൺ ഇറ്റ്സ് ഫോർമർ ഗ്ലോറി. പഴയകാല പ്രതാപത്തിൽ ഇങ്ങനെ, ഞാൻ ഒരു കാര്യം പറയാം, ആരായാലും പഴയകാല പ്രതാപത്തിൽ ഇങ്ങനെ അടയിരുന്നാൽ വി ആർ ജസ്റ്റ് like Sardis church.
കർത്താവ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്നലകളുടെ പ്രതാപമല്ല സർദീസ് സഭ, സർദീസ് എന്ന പട്ടണത്തിൽ ഇന്നലകളിൽ ആമേൻ ക്രോഷസ് എന്ന രാജാവിൻ്റെ കാലയളവിൽ ഇത് ഭയങ്കര ധനാഢ്യമായ ഒരു നഗരമായിരുന്നു, പ്രതാപത്തിൻ്റെ കാലയളവായിരുന്നു, ശക്തിയുടെ കാലയളവായിരുന്നു. എന്നാൽ അയ്യോ സ്തോത്രം, നഷ്ടപ്പെട്ടു പോയി. ഇന്ന് രാത്രി നമുക്കാർക്കും അത് വരാതിരിക്കട്ടെ. നമുക്ക് യഥാസ്ഥാനപ്പെടാം, നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കാം, നമുക്ക് ശക്തീകരണം പ്രാപിക്കാം. ദൈവം അതിനായി സഹായിക്കട്ടെ, അതിനായി എന്നെ ഏൽപ്പിക്കുന്നു. നമ്മെ ഒരുമിച്ച് അതിനായി സമർപ്പിക്കാം. ഗോഡ് ബ്ലെസ്.